ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. വെൽക്കം ടു മൈ ചാനൽ. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു പൊറോട്ട വെച്ചിട്ട്, ഒരു പൊതി പൊറോട്ട ആയിട്ടാണ്. ഇത് ആവിയിലും ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്, അതുപോലെ ഫ്രൈ പാനിൽ വെച്ചിട്ട് പൊള്ളിച്ച് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് പോയി നോക്കാം. നല്ല അടിപൊളി നല്ല ചൂട് പൊറോട്ടയാണ്. ബീഫ് വെച്ചിട്ടാണ് ഞാൻ ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇത് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് നമുക്ക് പോയി നോക്കാം. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ഇതിന് ഞാൻ ആദ്യം തന്നെ എടുത്തിട്ടുള്ളത് 1 കിലോ ബീഫാണ്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തു വെച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നമുക്കൊരു കുക്കറിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് എല്ലാ ചേരുവകളും ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ചെറിയ ഉള്ളിയാണ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ ഇതൊരു 10-25 ചെറിയ ഉള്ളി ഉണ്ട്, അതൊരു 2 മുറിച്ചതാണ്. അത് ഇട്ട് കൊടുക്കാം. ഒരു 1.5 സ്പൂണോളം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഉള്ളത് ഇട്ട് കൊടുക്കുക. ഇത് ഞാൻ അരച്ചിട്ട് ക്യൂബാക്കി വെച്ചതാണ്, അതുകൊണ്ടാണ് ക്യൂബായിട്ട് കാണുന്നത് കേട്ടോ. ഒരു 3 പച്ചമുളക്, ഒരു കുറച്ചൊരു നല്ലോണം, ഒരു ഏകദേശം ഒരു നല്ലൊരു കൈപ്പിടിയോളം കറിവേപ്പില, ഒരു പിടിയോളം മല്ലിയില, ഒരു വലിയൊരു തക്കാളി. ഇനി ഇതിലേക്ക് നമുക്ക് മസാലകളൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. 1.5 സ്പൂണോളം കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അത് നമ്മൾ എരിവിനനുസരിച്ച് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റം വരുത്താം കേട്ടോ. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഒരു 3 സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ മല്ലിപ്പൊടി. ഒരു 1/2 സ്പൂണോളം മഞ്ഞൾപ്പൊടി. അര സ്പൂണോളം കുരുമുളക് പൊടി. 1/2 സ്പൂണോളം ഗരം മസാല. ഇതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കൊരു 1/2 സ്പൂണോളം പെരിഞ്ചീരകം, ഒരു 1/2 സ്പൂണോളം ഉലുവയും കൂടി ഇട്ട് കൊടുക്കുക. മുഴുവനായിട്ടാണ്, പൊടിച്ചിട്ടല്ല. ഇനി പാകത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക, ഇറച്ചി വവാനുള്ള. എന്നിട്ട് നമുക്കിതിന് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. ഇത് സ്പൂണിൽ മിക്സ് ചെയ്താൽ കറക്റ്റ് മിക്സ് ആകണമെന്നില്ല, ശരിക്കും കൈ വെച്ചിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കാം. എന്നിട്ട് ഒരു 1/2 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുക കേട്ടോ. കൂടുതൽ ഒഴിക്കേണ്ട, നമുക്കൊരു കൂടുതൽ ഗ്രേവി വേണ്ട ഇതിന്. എന്നിട്ട് നമുക്കിത് അടുപ്പിൽ വെച്ച് വേവിച്ചെടുക്കാം. കുക്കർ മൂടിയിട്ട് ഒരു 5 വിസിൽ വരുന്നവരെ വേവിച്ചെടുക്കാം. ഇനി നമുക്ക് മസാല ഉണ്ടാക്കാൻ ഞാനിവിടെ ഒരു പാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 സ്പൂണോളം വെളിച്ചെണ്ണയാണ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. അതിലേക്ക് വലിയൊരു ഉള്ളി ഞാൻ മുറിച്ചത്, പിന്നെ കറിവേപ്പില, ഒരു പച്ചമുളക്, ഇതും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ ഒന്ന് വാട്ടിയെടുക്കാം കേട്ടോ. ഇതിലേക്ക് 1 സ്പൂണോളം ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. അതിൻ്റെയും പച്ചക്കുത്തലം മാറിയതിൻ്റെ ശേഷം, നല്ല വാടി വന്നതിൻ്റെ ശേഷം, ഒരു തക്കാളി, ചെറിയൊരു തക്കാളി, അത് നീളത്ത് മുറിച്ചിട്ട് അതും കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ അതിന് പാകമായിട്ടുള്ള കുറച്ചൊന്ന് ഉപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നല്ലപോലെ മസാല ആയി കിട്ടും, നല്ല തക്കാളിയൊക്കെ വെന്ത് കിട്ടും. അപ്പോൾ അതിന് ഇതൊക്കെ ഇട്ടിട്ട് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്തിട്ട് കുറച്ചൊരു 1-5 മിനിറ്റ് മൂടിക്കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ തക്കാളി വെന്ത് കിട്ടും. തക്കാളി വെന്തതിൻ്റെ ശേഷം നമുക്കൊരു 1/2 സ്പൂണോളം മുളക് പൊടി, ഒരു 1/2 സ്പൂണോളം മല്ലിപ്പൊടി, ഒരു 1/2 സ്പൂൺ കുറച്ച്, ഒരു 1/4 ടീസ്പൂണിൻ്റെ അത്ര മഞ്ഞൾപ്പൊടി, എല്ലാം നേരത്തെ ഇട്ട പോലെ കുരുമുളക് പൊടി കുറച്ച്, കുറച്ച് ഗരം മസാല, ഇതൊക്കെ ഇട്ടിട്ട് ഒന്ന് വാട്ടിയെടുക്കുക. അതിൻ്റെ ഇതൊന്ന് മസാലേൻ്റെ ഒന്ന് ചൂടായതിൻ്റെ ശേഷം അതിലേക്ക് നമുക്ക് ഇറച്ചി ഇട്ട് കൊടുക്കാനുണ്ട് കേട്ടോ. ഇറച്ചി വെന്തതിൻ്റെ വെന്തിട്ട് ഞാൻ മാറ്റിയെടുത്ത് വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ മസാലേനെ കൂടെ നല്ല യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് ഈ വെള്ളം ഒന്ന് ഒരു 5-10 മിനിറ്റ് നമുക്ക് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് ഈ മസാലേൻ്റെ കൂടെയും ഈ ഇതൊക്കെ മിക്സാകാൻ വേണ്ടിയിട്ട് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. ഇറച്ചിയൊക്കെ നല്ലപോലെ വെന്തിട്ടുണ്ട്. ഇനി കുറച്ച് മല്ലിയിലയും കൂടി ഇട്ടിട്ട് നമുക്ക് ഈ കറി ഒന്ന് ഓഫ് ചെയ്തിട്ട് മാറ്റി വെക്കാം.
അപ്പോൾ ഇനി ഇത് നമുക്ക് സെറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ അതിന് ഞാൻ വാഴൻ്റെ ഇലയും പൊറോട്ടയൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതെങ്ങനെ സെറ്റ് ചെയ്യുന്നതെന്ന് നോക്കാം. വാഴൻ്റെ ഇല ഞാൻ വാട്ടിയെടുത്തതാണ്, എന്താ വെച്ചാൽ അത് കിട്ടുമ്പോൾ പൊട്ടാണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ രണ്ട് പൊറോട്ട എടുത്ത് വെക്കുന്നുണ്ട്. അതിലേക്ക് നമുക്ക് ബീഫിൻ്റെ മസാല എടുത്തിട്ട് ഇട്ട് കൊടുക്കുക. എത്രയാണോ വേണ്ടത് വെച്ചാൽ അത്ര ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഒന്നൊന്നര കൈയിലോളം ഞാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് മല്ലിയിലയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഉള്ളി പൊരിച്ചിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ, ഞാൻ ഇട്ട് കൊടുത്തിട്ടില്ല. ഇനി ഇതിനെ നമുക്കൊരു കിജി പോലെ ആക്കിയിട്ട് കെട്ടാം. അപ്പോൾ ഇത് ഏകദേശം റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തൊരു ഇത് ഞാൻ ഉണ്ടാക്കുന്നത് വെച്ചാൽ പൊള്ളിച്ചതാണ്. അപ്പോൾ അതിന് ഞാൻ വേറെ രീതിയിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അടുത്തൊരു വാഴൻ്റെ ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. അതിലും രണ്ട് പൊറോട്ട വെച്ച് കൊടുക്കുന്നുണ്ട്. അതിലും നമുക്ക് എത്രയാണോ മസാല വേണ്ടത് അതിനനുസരിച്ച് മസാല ഇട്ട് കൊടുക്കാം. കൂടുതൽ കറിയായാലും ഇതിൽ അതിലെല്ലാം ഒലിച്ച് പോകും, അതുകൊണ്ടാണ് ഞാൻ കുറച്ച് കുറുകിയ പോലെ മസാല പോലെ ആക്കിയിട്ടുള്ളത്. ഇത് ചിക്കനും ഇതുപോലെ ആക്കിയാലും രസം ഉണ്ടാവും കേട്ടോ. അതിലും കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയും കൂടി വെച്ചിട്ട് കെട്ടിക്കൊടുക്കുകയാണ്. ഇത് അപ്പുറത്തുനിന്ന് ഇപ്പുറത്തുനിന്ന് ഇങ്ങനെ മടക്കിയിട്ട് ഒരു നാല് മൂല രീതിയിലാണ് ഞാൻ കെട്ടി വെക്കുന്നുള്ളത്. അങ്ങൊന്നും ഇങ്ങനൊന്നും വെച്ചിട്ട് നൂല് വെച്ചിട്ട് കെട്ടിക്കൊടുക്കാം. ഞാൻ എൻ്റെ അടുത്ത് ഈ വായൻ്റെ വെള്ളിയെണ്ണ ഇല്ലാത്തത് കൊണ്ടാണ് ഞാൻ നൂല് വെച്ചിട്ട് കെട്ടിയത്. പക്ഷേ ശരിക്കും നമ്മൾ പൊള്ളിക്കുമ്പോൾ അങ്ങനത്തെ വായൻ്റെ നാര് കൊണ്ട് കെട്ടുന്നതാണ് നല്ലത്. ഇത് നൂല് കെട്ടുമ്പോൾ ഞാൻ പൊള്ളിച്ചപ്പോൾ അത് വിട്ട് പോയിട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ രണ്ട് ഇതുപോലെ കിഴി കെട്ടും ഒരിന്ന് പൊള്ളിക്കാനുള്ളതും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെങ്ങനെ നമുക്ക് എടുക്കുന്നത് നോക്കാം. ഞാൻ കിഴിങ്കെട്ട് ഞാൻ ആവിയിലാണ് ഉപയോഗിച്ചെടുക്കുന്നത്, മറ്റത് പാനിലും കൂടിയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗിച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു ആവിച്ചെമ്പിൽ വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു, അത് നല്ല ചൂടായിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് കെട്ടും പൊതിയും നമുക്ക് ഇതിൽ വെച്ച് കൊടുക്കാം, എന്നിട്ട് ആവിയേറ്റാം കേട്ടോ. ഒരു 10-15 മിനിറ്റോളം ഞാൻ ആവിയേറ്റിട്ടുണ്ട്. വേറെ മറ്റേത് പൊള്ളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിലും വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി തിരിച്ചു മറിച്ചു വിട്ടിട്ട് നമുക്ക് ഇതിനെയും പൊള്ളിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പം ഞാൻ പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് ഓപ്പൺ ചെയ്തിട്ട് നോക്കാം. ഇനി അങ്ങനെ നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. നല്ല ചൂടുണ്ട് കേട്ടോ. നല്ല സ്മെല്ലും നല്ല ചൂടും ഉണ്ട്. നല്ല അടിപൊളിയായി വന്നിട്ടുണ്ട്. നല്ല ആവി വറക്കുന്ന കിഴി പൊറോട്ട റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഉണ്ടാക്കി നോക്കണം, ഉണ്ടാക്കാത്തവർ. അപ്പോൾ നമുക്ക് ഇതും കൂടി തുറന്ന് നോക്കാം. അടിയിലത്തെ പൊറോട്ട നല്ല മുരിഞ്ഞ് വന്നിട്ടുണ്ട് ഫ്രൈഫാനിൽ വെച്ചതുകൊണ്ട്. ഇത് നല്ല ചൂടുണ്ട് കേട്ടോ, നല്ല ആവി ഇങ്ങോട്ട് വരുന്നുണ്ട്, നല്ല സ്മെല്ലും ഉണ്ട്. അപ്പോൾ ഇതുപോലെയും എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഞങ്ങൾക്ക് വായൻ്റെ ഇല കിട്ടിയപ്പോൾ ഞങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കിയതാണ് ഇവിടുന്ന് ഫ്രഷായി കിട്ടിയപ്പോൾ. അപ്പോൾ ഇതുപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് അഭിപ്രായം അറിയിക്കൂട്ടാ. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ എല്ലാവരോടും ബൈ.